സഹോദരങ്ങളെ, നീയത്ത് വെക്കുക എന്നത് നിർബന്ധമാണ്. നീയത്ത് ഉണ്ടായിരിക്കുക എന്നത് നിർബന്ധമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, പ്രവർത്തനങ്ങൾ നീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സ്വീകരിക്കപ്പെടുക. വ ഇന്നമ ലികുല്ലി ഇംറിഇൻ മാ നവ, ഓരോ മനുഷ്യനും അവൻ എന്താണോ നീയത്ത് വെച്ചത് അതാണ് ഉണ്ടായിരിക്കുക. ഫമൻ കാനത്ത് ഹിജ്റതുഹു ഇലാ അല്ലാഹി വ റസൂലിഹി ഫഹിജ്റതുഹു ഇലാ അല്ലാഹി വ റസൂലിഹി, ആരെങ്കിലും അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഉദ്ദേശിച്ചുകൊണ്ട് ഹിജ്റ ചെയ്താൽ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്താൽ, അവൻ അള്ളാഹുവിലേക്കും അവൻ്റെ റസൂലിലേക്കുമാണ് ഹിജ്റ ചെയ്തിരിക്കുന്നത്, പലായനം ചെയ്തിരിക്കുന്നത്. ഉമൻ കാനത്ത് ഹിജ്റതുഹു ഇലാ ദുനിയാൻ യുസീബുഹ ഉംറഅത്തിൻ യൻകിഹുഹ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈ, ആരെങ്കിലും ദുനിയാവ് ലഭിക്കുന്നതിന് വേണ്ടി മദീനയിൽ കച്ചവടം ചെയ്യാം, അതല്ലെങ്കിൽ മദീനയിലെ സ്ത്രീകളെ വിവാഹം കഴിക്കാം എന്ന ഉദ്ദേശത്തോടുകൂടി ഹിജ്റ ചെയ്താൽ, പലായനം ചെയ്താൽ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ നടത്തിയാൽ, അവൻ എന്തൊന്നിലേക്കാണോ ഹിജ്റ ചെയ്തിരിക്കുന്നത്, അവൻ്റെ ലക്ഷ്യം എന്താണ്, അതാണ് അവന് കിട്ടുക. അള്ളാഹുവിൻ്റെ പ്രതിഫലമായിരിക്കുകയില്ല. അതുകൊണ്ട് നീയത്ത് നിർബന്ധമാണ്. ഏത് അമലുകൾക്കും മുൻപിൽ നീയത്ത് വേണം. ഇബാദത്തുകൾക്ക് നീയത്ത് നിർബന്ധമാണ്. നീയത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഏതൊരു കാര്യവും നീയത്താകുന്നത് രണ്ട് കാര്യങ്ങൾ അതിലുണ്ടാകുമ്പോഴാണ്. എളുപ്പത്തിന് വേണമെങ്കിൽ നമുക്ക് പറയാം, രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നീയത്ത്. ഒന്നാമത്തെ ചോദ്യം ലിമാ, എന്തിനു വേണ്ടിയാണ് നീ ഈ കാര്യം പ്രവർത്തിക്കുന്നത്. നിസ്കരിക്കാൻ വന്നു നിൽക്കുമ്പോൾ ഒന്നാമത്തെ ചോദ്യം അതാണ്, എന്തിനാണ് നിസ്കരിക്കുന്നത്, ആർക്കു വേണ്ടിയാണ്. അതിന് ശരിയായ ഉത്തരം എന്താണ്, അള്ളാഹുവിന് വേണ്ടി എന്നതാണ്. അതാണ് നീയത്തിന്റെ ഒന്നാമത്തെ ഭാഗം. ഒരാൾ ആ ഭാഗത്തിൽ തെറ്റുവരുത്തിയാൽ, ഒരാൾ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നിസ്കരിച്ചാൽ, ദുനിയാവിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്താൽ, അത് സ്വീകരിക്കപ്പെടുന്നതല്ല, അതിൽ ഇഖ്ലാസ് നഷ്ടപ്പെടുന്നതാണ്. ഇഖ്ലാസ് ഇല്ലാത്ത അമലുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല. നീയത്തിലെ രണ്ടാമത്തെ ഭാഗം, രണ്ടാമത്തെ ചോദ്യം, മാദ, നീ ചെയ്യുന്നത് എന്താ, എന്താണ് നീ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഉദാഹരണത്തിന്, ഒരാൾ മസ്ജിദിലേക്ക് കയറി വന്നാൽ ചില ആളുകൾ ചിലപ്പോൾ ചെയ്യാറുണ്ട്, മസ്ജിദിലേക്ക് കയറി വന്നാൽ രണ്ട് റക്അത്ത് അങ്ങ് കൈകെട്ടി നിസ്കരിക്കും. എന്താണോ നിസ്കരിക്കുന്നത്, ഇത് ദുഹറിന് മുൻപുള്ള രണ്ട് റക്അത്ത് ആണോ, മസ്ജിദിലേക്ക് പ്രവേശിച്ചാലുള്ള തഹയ്യത്താണോ, അതല്ലെങ്കിൽ ദുഹാ നിസ്കാരമാണോ, അതല്ലെങ്കിൽ വുദൂഇന് ശേഷമുള്ള സുന്നത്താണോ, എന്താണ് ഇവ നിർവഹിക്കുന്നത്, അതല്ലെങ്കിൽ ഫർദ് നിസ്കാരമാണോ. ചില ആളുകൾ നിസ്കരിക്കാൻ കൈകെട്ടും, എന്നിട്ടാണ് ഇവർ ചിന്തിക്കുക ഇത് പേര നിസ്കാരം. ആ നിസ്കാരം ശരിയായിട്ടില്ല, നിസ്കാരം ശരിയായിട്ടേ ഇല്ല. നിസ്കാരത്തിന് മുൻപ് ഏതാണ് ഈ നിസ്കരിക്കാൻ പോകുന്നത് എന്ന കാര്യം മനസ്സിൽ ചിന്തിക്കണം. അത് നിർബന്ധമാണ്. രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നീയത്ത്. ഒന്നേതാണ്, എന്തിനു വേണ്ടിയാണ്, എന്താണ് ഈ പ്രവർത്തനത്തിന് പിന്നിലുള്ള കാരണം. രണ്ട്, എന്താണ് ഈ ചെയ്യുന്നത്. ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നീയത്ത് എന്ന് പറഞ്ഞാൽ. ഒന്നാമത്തേത് നീയത്തുൽ ഖസ്ദ്, ലക്ഷ്യം എന്താണ് എന്നത് വ്യക്തമാക്കുന്ന ഭാഗമാണ്. രണ്ടാമത്തേത് നീയത്തുൽ തമീസ്, പ്രവർത്തനം ഏതാണ് എന്ന് വേർതിരിക്കുന്നതാണ്. ഒരാൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ അത് സുബ്ഹിയാവാം, സുബ്ഹിന്റെ മുന്നുള്ള സുന്നത്താകാം, മസ്ജിദിലെ തഹയ്യത്താകാം. മസ്ജിദ് തഹയ്യത്ത് സാന്ദർഭികമായി ഞാൻ പറയട്ടെ. ഉദാഹരണത്തിന്, ഒരാൾ മസ്ജിദിലേക്ക് കയറി വന്നു, ദുഹറിന് മുൻപുള്ള രണ്ട് റക്അത്ത് നിസ്കരിക്കുമ്പോൾ അവൻ മനസ്സിൽ ഇത് തഹയ്യത്ത് കൂടിയാണ് എന്ന് നീയത്ത് വെച്ചാൽ, ആ രണ്ട് റക്അത്ത് കൊണ്ട് അവന് ദുഹറിന്റെ സുന്നത്തും കിട്ടും, അതോടൊപ്പം തഹയ്യത്തും ലഭിക്കും. തഹയ്യത്ത് വേറിട്ട് നിസ്കരിക്കണമെന്ന് നിർബന്ധമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരാൾ മസ്ജിദിലേക്ക് വന്ന് രണ്ട് റക്അത്ത് നിസ്കരിക്കാതെ ഇരിക്കരുത് എന്നാണ്. ആ രണ്ട് റക്അത്ത് ഏതുമാകാം, അത് ദുഹറിന് മുൻപുള്ള രണ്ട് റക്അത്ത് ആകാം, അതല്ലെങ്കിൽ ഇനി ഒരാൾ ദുഹർ തന്നെ നിസ്കരിച്ചാലും മതിയായി. അവരുടെ തഹയ്യത്ത് ശരിയായി, തഹയ്യത്തിന് മുൻപ് ഇരിക്കരുത് എന്ന് മാത്രം. ശരി, നിസ്കാരത്തിൽ നീയത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നതിന് വളരെയധികം മുൻപ് നീയത്ത് വെച്ചാൽ ആ നീയത്ത് മതിയാവുകയില്ല. ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സന്ദർഭത്തിൽ നീയത്ത് വെക്കാൻ, ഇത് ദുഹർ നിസ്കരിക്കാനാണ് ഞാൻ പോകുന്നത്, എന്നിട്ട് പിന്നെ അവൻ അങ്ങനെ ഇവിടെ വന്ന് കയ്യങ്ങ് കെട്ടി, കൈ കെട്ടിയതിന് ശേഷം അവൻ അലക്കി, ഇനിയിപ്പോൾ ഇത് ദുഹറാക്കണോ അതല്ല തഹയ്യത്താക്കണോ അല്ലെങ്കിൽ സുന്നത്താക്കണോ, പറ്റില്ല. നീയത്ത് എവിടെ നിന്ന് വെച്ചതാണ്, വീട്ടിൽ നിന്ന് വെച്ചതാണ്, പിന്നെ കുറേ യാത്ര ചെയ്തിട്ടാണ് ഇവിടെ എത്തുന്നത്. തക്ബീറത്തുൽ ഇഹ്റാമിന് കുറേ സമയം മുൻപ് നീയത്ത് വെച്ചാൽ ആ നീയത്ത് ശരിയാവുകയില്ല. എന്നാൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നതിന് വളരെ കുറഞ്ഞ സമയങ്ങൾക്ക് മുൻപ് ഒരാൾ നീയത്ത് വെച്ചാൽ, ഉദാഹരണത്തിന് മസ്ജിദിൻ്റെ വാതിൽ അത് കയറി വരുന്ന സന്ദർഭത്തിൽ അവൻ്റെ മനസ്സിൽ നീയത്തുണ്ട്, അവരൊക്കെ നിസ്കരിക്കണം, അതല്ലെങ്കിൽ വുദു എടുക്കുന്ന സന്ദർഭത്തിൽ തന്നെ അവൻ തീരുമാനിക്കണം ദുഹർ നിസ്കരിക്കട്ടെ എന്ന് പറഞ്ഞ് ഉടനെ തന്നെ അവൻ നിസ്കരിക്കാൻ വന്നു, വലിയ സമയം എടുത്തില്ല, നേരെ വുദു എടുത്ത് നേരെ വന്ന് നിസ്കരിച്ചു. തക്ബീറത്തുൽ ഇഹ്റാമിന് കുറച്ച് സമയം മുൻപ് അവൻ്റെ ഹൃദയത്തിൽ നീയത്തുണ്ടായാൽ ആ നീയത്ത് മതിയാകുന്നതാണ്. എന്നാൽ ഒരാൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയതിന് ശേഷം നീയത്ത് വെച്ചാലും, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയതിന് ശേഷം ഒരാൾ നീയത്ത് വെച്ചാൽ നിസ്കാരം ശരിയാവുകയില്ല. തക്ബീറത്തുൽ ഇഹ്റാമിന് കുറേ മുൻപ് നീയത്ത് വെച്ചാലും അത് ശരിയാവില്ല. തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയതിന് ശേഷം നീയത്ത് വെച്ചാലും അത് ശരിയാവില്ല. തക്ബീറത്തുൽ ഇഹ്റാമിന് കുറച്ച് മുൻപ്, നിസ്കരിക്കാൻ കൈകെട്ടുന്നതിന് മുൻപ്, അതല്ലെങ്കിൽ വളരെ കുറഞ്ഞ സമയം
അതിനിടയിൽ വിടവുണ്ടായാൽ അത് തെറ്റില്ലാത്ത കാര്യമാണ്. എന്നാൽ ചില ആളുകൾ ഈ കാര്യത്തിൽ വിശ്വാസം ഉണ്ടാക്കും. അവരിൽ ചിലർ പറയും തക്ബീർ കെട്ടുന്നതിന് യോജിക്കുന്ന രൂപത്തിൽ നിയ്യത്ത് വേണം. ചില ആൾക്കാർ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ കാണാം കുറേ നേരം കൈകിങ്ങനെ പൊക്കൊണ്ടിരിക്കും. ചില ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇതിൽ വസ്വാസ് ബാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സുദീർഘമായ സമയം അവനിങ്ങനെ നിൽക്കും. എന്നോടൊരിക്കൽ ഒരാൾ പിന്നെ അയാൾ ഒരു മസ്ജിദിൽ കണ്ട കാഴ്ച പറഞ്ഞിട്ടുണ്ട്. ഈ ചങ്ങാതി അദ്ദേഹം സുബ്ഹ് നിസ്കരിക്കാൻ ഇവർ മസ്ജിദിലേക്ക് വരുമ്പോൾ അവിടെ പള്ളിയിലുണ്ടാവും. അപ്പോൾ ഇയാൾ കൈകെട്ടാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഇവർ സുബ്ഹ് നിസ്കരിച്ച് ജമാഅത്തായി നിസ്കരിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ മനുഷ്യൻ സുബ്ഹ് നിസ്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവില്ല. നീ അത് ശരിയായിട്ടില്ല. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും അത് കുറച്ച് അധികമായില്ലേ നിങ്ങൾ പറഞ്ഞത്. ഇല്ല, ചില അനുഭവങ്ങൾ നേരിട്ട് കണ്ട ആളുകൾ ഈ രൂപത്തിൽ നമുക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. ചില ആളുകൾ വുദു എടുക്കാൻ നിൽക്കും, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറും വുദുലാണ്. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അവൻ ഒരൊറ്റ ആളുടെ വുദു, ചിലപ്പോൾ ഒരു മൂന്നാല് ആളുകൾക്ക് വുദു എടുക്കാനുള്ള വെള്ളം തീർത്തിട്ടുണ്ടാവും. ചിലപ്പോൾ ജമാഅത്തിന് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ആൾ വുദു എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ജമാഅത്ത് കഴിഞ്ഞാൽ ഇവൻ്റെ വുദു കഴിഞ്ഞിട്ടുണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലത്തിൻ്റെ പരീക്ഷണം നമ്മൾ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത് വലിയ പ്രയാസമാണ്. വിശ്വാസം സംഭവിച്ചു കഴിഞ്ഞാൽ അത് ബാധിച്ചവൻ അതിൻ്റെ പ്രയാസം അറിയും. ചില ആളുകൾ ചിലപ്പോൾ ഇബാദത്തുകൾ തന്നെ ഉപേക്ഷിച്ച് അവസാനം നിർത്തിപ്പോകും. അപ്പം ഇത്തരം വിശ്വാസികൾക്ക് കാരണമാകുന്ന തരത്തിൽ ഈ ചിന്തകളൊന്നും നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകരുത്. നീയത്ത് എന്ന് പറഞ്ഞാൽ ഇബാദത്ത് എന്താണെന്ന് ഉദ്ദേശിച്ചാൽ മതി. അത് എത്ര മതി, അതാണ് നീയത്ത്. സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ അവരിൽ ഒരാളിൽ നിന്നും നിസ്കാരത്തിന് മുൻപ് ഈ പറഞ്ഞ കളി ഉണ്ടായിട്ടില്ല. ഈ കളി നിസ്കാരത്തിന് മുൻപ് ഇങ്ങനെ നിന്ന് കൈ ആട്ടി കളിക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ മനസ്സിലായി വിശ്വാസിലാണ്, രക്ഷപ്പെടണം.